നമസ്കാരം. മലബാർ മാനുവലിലേക്ക് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ണൂർ പാർട്ടിയിലെ ഒരു മുൻ താരവും മങ്ങുന്ന താരവുമാണ് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. മുൻ താരം കണ്ണൂർ രാഷ്ട്രീയത്തിലെ ആദ്യ കരിയറിസ്റ്റ് അബ്ദുള്ളക്കുട്ടി, മങ്ങും താരം പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും നോട്ടമിട്ട പി ജയരാജനും. കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ ഭാര്യയായതുകൊണ്ട് മാത്രം പി കെ ശ്യാമളയ്ക്ക് ഒരു നീതി, ആത്മഹത്യ ചെയ്ത സാജന് മറ്റൊരു നീതിയെന്ന് ജയരാജൻ കരുതിയില്ല. വയലിൽ പണി വരമ്പത്തുകൂലി എന്ന പ്രമാണം കണ്ടുപിടിച്ച പാർട്ടിയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഒച്ചി താമസിപ്പിക്കാതെ നഗരസഭയിലെ പണിക്ക് നടുറോഡിൽ പൊതുയോഗം വിളിച്ചു ചേർത്ത് ശ്യാമളയെ ഇരുത്തി ജയരാജൻ മനസ്സറിഞ്ഞ് കൂലി കൊടുത്തത്. സാജന്റെ കുടുംബം പാർട്ടി കുടുംബമാണ്. സാജൻ ഉറച്ച പാർട്ടി ബന്ധുവാണ്. ഞങ്ങൾ ആഫീസിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. വ്യക്തിപരമായി പറഞ്ഞാൽ ഞാനുമായിട്ട് നല്ല സൗഹൃദത്തിലായിരുന്നു. ഈ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് ക്രൂരമായിട്ട് അനാസ്ഥ കാണിച്ചത് മുനിസിപ്പൽ സെക്രട്ടറിയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമാണ്. പക്ഷേ എന്ന ജനപ്രതിനിധികൾ ഈ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞത് കേട്ട് നടക്കുകയാണ് അവരുടെ ഉത്തരവാദിത്വം. അപ്പം ശ്യാമള ടീച്ചറാണ് ഇതിൻ്റെ എല്ലാ ആളും എന്ന നിലക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലക്കും ഈ നഗരസഭയിലെ ജനപ്രതിനിധി സഭയുടെ അധ്യക്ഷ എന്ന നിലക്കും അവർക്ക് വേണ്ട രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ തെറ്റായ വഴിക്ക് ക്രൂരമായിട്ട് അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥന്മാരെ യഥാവസരം തിരുത്തിച്ചു കൊണ്ടുപോകാൻ അവർക്ക് കഴിയാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഇത് തുറന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ശ്യാമളയെ തിരുത്തിയ ജയരാജനെ പിണറായിയും കോടിയേരിയും സംസ്ഥാന കമ്മിറ്റിയിൽ വെച്ച് തിരുത്തി. ജയരാജൻ പിന്നെയും അവരെ തിരുത്തി വാരികയ്ക്ക് അഭിമുഖം നൽകി. തിരുത്തോട് തിരുത്ത്. ശ്യാമളയ്ക്ക് ശാസന വാങ്ങാൻ തിരുവനന്തപുരം വരെ പോയ കണ്ണൂർ സഖാക്കളുടെ ചെവി പൊന്നായത് മാത്രം മിച്ചം. ഒടുവിൽ വാദിപ്രതിയായി, കുറ്റം ജയരാജൻ്റെ തലയിൽ. ഈ പാർട്ടിയിൽ കുറേ നാളുകളായി വാദികളെ പ്രതികളാക്കുന്ന ഏർപ്പാടുണ്ടെന്ന് ഇക്കുറി വാദികളായി ചെന്ന നേതാക്കൾ മനസ്സിൽ കരുതിക്കാണില്ല. ചരിത്രം പ്രഹസനമായും ദുരന്തമായും ആവർത്തിക്കുമെന്ന് മാർക്സ് മുത്തപ്പൻ പറഞ്ഞത് കണ്ണൂർ സഖാക്കൾ ഓർത്തതേയില്ല കേട്ടോ. പാർട്ടിയാണ്, എന്നാൽ പാർട്ടി നേതൃത്വമായിട്ട് വിയോജിപ്പുകളുണ്ട്, സംസ്ഥാന നേതൃത്വമായിട്ട് വിയോജിപ്പുകളുണ്ട്. അങ്ങനെ വിയോജിപ്പുള്ള ഒരാളും പാർട്ടിയിൽ പിന്നീട് നിന്നിട്ടില്ല. ചാത്തുണ്ണി മാഷ് തൊട്ട് കെ പി ആർ ഗോപാലൻ തൊട്ട് ഗൗരിയമ്മ രാഘവൻ വരെ ആരുടെ അനുഭവം എടുത്താലും പാർട്ടിയുടെ സംസ്ഥാന ലീഡർഷിപ്പിനെ ഉയർന്ന ലീഡർഷിപ്പായിട്ട് വിയോജിപ്പുള്ള ഒരാൾക്ക് പിന്നീട് പാർട്ടിയിൽ തുടരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ പി ജയരാജൻ കുറേ കൂടി തന്ത്രപരമായിട്ടാണത് മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം പാർട്ടിയുടെ ഒപ്പം നിന്നിട്ട് പാർട്ടിയെ തിരുത്താൻ ശ്രമിക്കുന്നുള്ളൊരു ഫീലാണ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്നത്. അതിന് കണ്ണൂരിൽ സാമാന്യം പിന്തുണ കിട്ടുന്നുണ്ട്. പാർട്ടിയുടെ റാങ്ക് ആൻഡ് ഫയലിൽ പി ജയരാജന് വലിയ തോതിൽ പിന്തുണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും ഫ്ലക്സ് ബോർഡ് കണ്ടും മോഹിക്കരുത്. പി ജെ ആർമിയും റെഡ് ആർമിയും അടങ്ങിയിരിക്കുന്നേ ഇല്ല കേട്ടോ. സൂചന കണ്ട് പാർട്ടി പഠിക്കണോ അതോ ജയരാജൻ പഠിക്കണോ എന്നാണ് ഇപ്പോൾ സഖാക്കൾ പരസ്പരം ചോദിക്കുന്നത്. ഈ കളിക്കിടയിൽ എല്ലാവരും അന്തൂർ മുനിസിപ്പാലിറ്റിയെ മറന്നു, സാജനെ മറന്നു. പിണറായി പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് സാജൻ്റെ സ്വകാര്യതയാണത്രേ. ആ വകയിൽ എന്തെങ്കിലും പഴുത് വീണ് കിട്ടിയാൽ ശ്യാമള മുതൽ പിണറായി വരെയുള്ള സകല യജമാനന്മാർക്കും ക്ലീൻചിറ്റ് നൽകാം. മോന്തായം വളഞ്ഞാൽ എല്ലാം വളയും എന്നത് കണ്ണൂർക്കാരുടെ പ്രിയപ്പെട്ട പഴഞ്ചൊല്ലാണ്. നോക്കൂ അബ്ദുള്ളക്കുട്ടിയെ, കണ്ണൂർ പാർട്ടിയുടെ അത്ഭുതക്കുട്ടിയായിരിക്കുമ്പോഴാണ് വംശഹത്യക്കാരനെന്ന് പാർട്ടി സഖാക്കൾ ഊണിലും ഉറക്കത്തിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന നരേന്ദ്രമോദിയുടെ ഫാനായി അബ്ദുള്ളക്കുട്ടി മാറിയത്. പിന്നെ മറ്റൊരു മോദി ഫാനായ കെ സുധാകരൻ്റെ കണ്ണിലുണ്ണിയായി ഫാനായി മാറി ആ കുട്ടി. അന്നൊന്നും താൻ മുസ്ലിമാണെന്ന് പോലും പറയാതിരുന്ന ആ കുട്ടി ഇപ്പോൾ മോദിയുടെ മുമ്പിലെത്തിയപ്പോൾ കവാത്ത് മറന്നു. വെറും മുസ്ലിമല്ല, ദേശീയ മുസ്ലിമായി. മൗലാന ആസാദ് മുതൽ മുഹമ്മദ് അബ്ദുറഹിമാൻ വരെ പലവിധ ദേശീയ മുസ്ലിങ്ങളെ കണ്ടിട്ടുള്ള മലയാളിക്ക് ഈ ഡ്യൂപ്ലിക്കേറ്റ് ദേശീയ മുസ്ലിമിനെ കണ്ടിട്ട് എന്തോ ദഹിക്കുന്നില്ല. ആദ്യമായി എനിക്കെൻ്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളോട് പറയാനുള്ളത്, എന്നെ നിങ്ങൾ ഒരു ദേശീയ മുസ്ലിം, ഐ ആം എ നാഷണൽ മുസ്ലിം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. അതിൽ ചേരുന്നവരൊക്കെ ദേശീയ മുസ്ലിങ്ങളാണ്, മറ്റുള്ളവരെല്ലാം ദേശീയ വിരുദ്ധ മുസ്ലിങ്ങളാണ് എന്നൊന്നും സമ്മതിക്കാൻ ആരും തയ്യാറാവില്ല.
ന്യൂനപക്ഷങ്ങൾക്ക് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്ന തുല്യാവകാശം അത് വഹിച്ചു കൊടുക്കാൻ ബി ജെ പി തീയാതില്ലാത്തടത്തോളം കാലം ഇമ്മാതിരി കുറച്ച് ആളുകളെ ഇക്കൂട്ട് ചെയ്തുകൊണ്ട് വിശേഷമൊന്നുമില്ല. ഇതുപോലെയുള്ള ആളുകൾ ഇനി വരുമായിരിക്കും, മാറിയ സാഹചര്യത്തിൽ കുറച്ച് കൂടുതൽ വരുമായിരിക്കും എന്നതുകൊണ്ട് മൗലികമായി മതന്യൂനപക്ഷങ്ങളുടെ നേരെയുള്ള സമീപനം ബി ജെ പി മാറ്റാത്തടത്തോളം കാലം മുസ്ലിം സമുദായത്തിൽ കാര്യമായ വേരോട്ടം ആ പ്രസ്ഥാനത്തിൽ ലഭിക്കുമെന്ന് വിശ്വസിക്കാൻ ഞാനില്ല. മോദി അമിത്ഷാജികളെ കണ്ടിറങ്ങിയ ആ ഒറ്റ രാത്രി കൊണ്ട് ഇ എം എസിനോളം വളർന്നു പോയ പ്രതിഭാസമാണ് അബ്ദുള്ളക്കുട്ടി. ചൊട്ടയിലെ സി പി എം നൽകിയ രാഷ്ട്രീയ വിദ്യാഭ്യാസം പാഴായിപ്പോയെന്ന് ഇ എം എസിനെ നാല് പാർട്ടിയിൽ ചേർന്ന ആളായി വ്യാഖ്യാനിച്ചത് വഴി അബ്ദുള്ളക്കുട്ടി തെളിയിച്ചു. മുഹമ്മദ് ഇബ്രാഹിം സാഹിബിനെ പോലുള്ള വലിയ മഹാന്മാർ, മൗലാന അബുൽ കലാം ആസാദിനെ പോലുള്ള ആളുകളായിരുന്നു ദേശീയ മുസ്ലിം ആയിട്ട് എൻ്റെ ചരിത്രത്തിലുണ്ടായിരുന്നു. അവരുടെ നിലയിൽ സ്വയം അവരോധിച്ച ആളാണ്. അപ്പോൾ തീർച്ചയായും ഇ എം എസിനോടൊപ്പവും അദ്ദേഹം സ്വയം അവരോധിച്ചു എന്ന് വരും. ഈ അത്ഭുത കുട്ടികളാണ്, ഇങ്ങനെ നിരന്തരം ഓപ്പർച്യൂണിസ്റ്റുകളായ അവസരക്കുട്ടികളായ ആളുകളാണ് നമ്മുടെ രാഷ്ട്രീയത്തെ എത്രമേൽ അശ്ലീലമാക്കി മാറ്റുന്നത്. ഇത്തരം പ്രസ്താവനകൾ ഒരുപക്ഷെ നമ്മളെ വല്ലാതെ ലജ്ജിപ്പിക്കുന്നുണ്ട്. ഔചിത്യമോ ചരിത്രബോധമോ ഇല്ലാതായ അബ്ദുള്ളക്കുട്ടിക്ക് ഇനി ബി ജെ പിയിൽ ഗോപാലകൃഷ്ണന്മാരോടോ സാക്ഷി മഹാരാജ്മാരോടോ ഒക്കെ മത്സരിക്കാം. ബി ജെ പിയിൽ ചേർന്ന തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ സൂചനകൾ പുറത്തു വന്നു. അധികം പബ്ലിസിറ്റി കിട്ടിയില്ലെന്ന് മാത്രം. അബ്ദുള്ളക്കുട്ടിയല്ലേ? അതെ. ആ, കൺഗ്രാജുലേഷൻ. വാർത്തകളൊക്കെ കണ്ടു. ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കാണ്. എന്താ, എവിടെയാ വീട്? വീട് വടകര. ഞാൻ ദുബായിൽ വരുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ കുറച്ച് മുസ്ലിങ്ങളെ കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിക്കണം. രഹസ്യമായിട്ടുള്ള മെമ്പർഷിപ്പ് അവിടെ ഉണ്ടല്ലോ. എത്രയാണ് ഉദ്ദേശിക്കുന്ന കോട്ട? എത്ര പേരെ വേണം? നിങ്ങൾ നിങ്ങളെ സ്വാധീനം അനുസരിച്ച് 10,000 1,000 100,000 ഒന്നും പ്രശ്നമില്ല. നമ്മളിപ്പോ പിന്നെ ഈ ചേർക്കപ്പെടുന്ന മെമ്പർമാരോട് ധൈര്യത്തിൽ പറഞ്ഞൂടെ, മരണം വരെ അബ്ദുള്ളക്കുട്ടി സാറ് ബി ജെ പി തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞൂടെ. ഏറ്റവും സുശക്തമായ ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തിൽ എന്നെ സ്വീകരിച്ചത് ഏതോ മുൻജന്മ സുഹൃത്തുമായി ഞാൻ കരുതുകയാണ്. ഇത്തവണ അബ്ദുള്ളക്കുട്ടി അത്ഭുതക്കുട്ടിയായത് ശ്രീധരൻപിള്ളയ്ക്ക് മാത്രമാണ്. പാവം പതിവ് പോലെ ഇവിടെ നടന്ന കാര്യങ്ങൾ ഒന്നും അറിഞ്ഞില്ല. അബ്ദുള്ളക്കുട്ടിക്ക് പിന്നാലെ ലക്ഷം ലക്ഷം പേർ വരുമെന്നാണ് പാവം അമിത്ഷാ കരുതിയത്. ലക്ഷം പോയിട്ട് ഇതിനകം വലയിൽ കുടുങ്ങിയ അലി അക്ബർ പോലും തുടരുമോ എന്ന കാര്യം കണ്ടറിയണം. ഗുണങ്ങളൊന്നുമില്ല. ഗുണം എന്നുള്ളത് ഇപ്പം ഞാൻ നാഷണൽ കമ്മിറ്റി മെമ്പറാണ് എന്നുള്ളതിൽ കവിഞ്ഞ് ഗുണപരമായിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ ഗുണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ദോഷം കൂടുതലുണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ബി ജെ പിക്ക് ആണെങ്കിൽ ഇപ്പം ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല എന്താണ് മറ്റേ അംഗീകാരങ്ങളും അല്ലെങ്കിൽ ഇല്ലാണ്ടായിട്ടുണ്ട്. കൂടുതലും എൻ്റെ ഫീൽഡിലെ ആൾക്കാരെന്നെ ശത്രുവായിട്ട് മാറിയിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി എന്ന ഭാഗ്യാന്വേഷിയെ ഇനി എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നതാവോ? മഞ്ചേശ്വരം കട്ടിൽ കണ്ടാണ് പനിയെങ്കിൽ ആ പരിപ്പ് ഇവിടെ വേവില്ലെന്ന് അബ്ദുള്ളക്കുട്ടി നന്നായി മനസ്സിലാക്കണം. കേരളത്തിലെ മുസ്ലിങ്ങളെ അബ്ദുള്ളക്കുട്ടിയുടെ മുണ്ടിൻ തുമ്പിലല്ല കിട്ടിയിരിക്കുന്നതെന്ന് ഈ കവട നാടകത്തിന് ചരട് വലിച്ചവർ ഓർക്കുന്നത് നന്നായിരിക്കും. അബ്ദുള്ളക്കുട്ടിയെ മുൻനിർത്തി മുസ്ലിം വോട്ട് പിടിക്കുന്നതിനേക്കാൾ നല്ലത് ഇഫ്താർ സദസ്സുകളിലെ മണവാളനായ ശ്രീധരൻപിള്ളയെ എഴുന്നള്ളിക്കുന്നതായിരിക്കും. ബി ജെ പിക്കിലേക്ക് അദ്ദേഹം പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വല്ലവരും പോകുമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം വല്ല പട്ടിക്കുട്ടികളെയും വളർത്തുന്നുണ്ടെങ്കിൽ ആ പട്ടിക്കുട്ടി പോലും പോകില്ല എന്നതാണ് വസ്തുത. കാരണം ഈ മുസ്ലിം സമുദായം ഇത്തരം കാര്യങ്ങളിൽ, വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒരു മാറ്റത്തിനും ഒരു തിരുത്തിനും തയ്യാറില്ലാത്തൊരു സമുദായം. കേരളത്തിൽ ഈ ഒരു പുൽക്കൊടി കിട്ടിയാൽ, പുൽക്കൊടി എന്നുള്ള പകരം അബ്ദുള്ളക്കുട്ടി എന്ന് പറയാം, അങ്ങനത്തെ ഒന്ന് കിട്ടിയാൽ അതിന് പിടിച്ചു കയറാനുള്ള എല്ലാ ശ്രമവും അവർ നടത്തും. കണ്ണന്താനത്തിനവർ കൊണ്ടുപോയി. ലജ്ജയില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്തുകൂടാത്തതെന്ന്, അതിൽ പെട്ടതായ ഒരു നടപടിയായിട്ട് ഞാനിതിനെ കാണുന്നുള്ളൂ. കസേരയില്ലാതെ ജീവിക്കാൻ പറ്റില്ല ഈ കുട്ടിക്ക്. രാജ്യസഭാ സീറ്റ് വല്ലതും തരപ്പെട്ടില്ലെങ്കിൽ ആ ദേശീയ മുസ്ലിം അന്തർദേശീയ മുസ്ലിമായി വല്ല ഐ എസിലോ മറ്റോ ചേർന്ന് കളയും. ബി ജെ പിക്കാർ സൂക്ഷിക്കണം, ചീത്തപ്പേര് പിന്നാലെ വരും. പി ജയരാജനും അബ്ദുള്ളക്കുട്ടിയും ഈ രണ്ടുപേരും കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഒരാൾ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് കൊല്ലിലും കൊലയിലും പ്രതിയാകുന്നു. ഒടുക്കം പാർട്ടിയാൽ തിരുത്തപ്പെടുന്നു, നോട്ടപ്പുള്ളിയാകുന്നു, പദവികൾ നഷ്ടപ്പെടുന്നു, ജനകീയ കോടതിയിൽ തോറ്റുപോകുന്നു.
മറ്റൊരാൾ രണ്ടു വട്ടം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് എം പി ആയിട്ടും കാൽകാശിന്റെ പ്രത്യയശാസ്ത്ര ബോധമില്ലാതെ രാഷ്ട്രീയമായി തരം താഴുന്നു. ആയാറാം കയ്യാറാം രാഷ്ട്രീയം പരിചയമില്ലാത്ത മലയാളിയുടെ മുമ്പിൽ തൊലിക്കട്ടിക്കൂട്ടി ഒരു ലജ്ജയുമില്ലാതെ ചിരിച്ച് കളിച്ചു നിൽക്കുന്നു. എ കെ ജിയെയും അഴീക്കോടൻ രാഘവനെയും ചടയൻ ഗോവിന്ദനെയും സംഭാവന ചെയ്ത കണ്ണൂർ പാർട്ടിക്ക് അഭിമാനിക്കാൻ ഒന്നും നൽകുന്നില്ല പല പുതിയ നേതാക്കളും. ഉദര നിമിത്തം ബഹുവൃത വേഷം. പണ്ട് കോൺഗ്രസുകാർക്ക് ബാധകമായിരുന്ന ഈ പഴി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്കും ചേരുമെന്നായിരിക്കുന്നു. പോരാട്ടത്തിൻ്റെ ചോരയിലും വിയർപ്പിലും കുതിർന്നിരുന്ന പഴയ ചെങ്കൊടി ഇപ്പോൾ കുടിപ്പകയുടെ ചോരച്ചാലിലും പ്രലോഭനത്തിൻ്റെ പെർഫ്യൂമുകളുമാണ് മുങ്ങിപ്പോകുന്നത്. തിരുത്തണം, തിരുത്തിയേ തീരും.